നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് അരുവിക്കര ഡാമിലാണ്. ഇതുവഴി പലതവണ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ടെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങി കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. നല്ല മഴയുണ്ട്. റഫുക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ അരുവിക്കര ഈ ഭാഗത്തുനിന്നാണ് തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും സിറ്റിയിൽ ശുദ്ധജലം കൊണ്ടുപോകുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടുന്ന് റോ വാട്ടറിൻ്റെ പുറകിൽ കാണുന്ന ഒരു ഓഫീസ് കണ്ടായിരുന്നു, ഒരു ഗേറ്റ് കണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്താണ് അതിൻ്റെ ഫിൽട്ടർ സ്റ്റേഷൻ വരുന്നത്. ഇവിടെ നിന്നുള്ള വെള്ളം അങ്ങോട്ടേക്ക് എടുത്തിട്ട് അവിടെ നിന്ന് ഫിൽട്ടർ ചെയ്തിട്ടാണ് സിറ്റിയുടെ പല ഭാഗങ്ങളിലേക്കും പോകുന്നത്. മാത്രമല്ല ഇവിടെ നിന്നാണ് നമ്മുടെ വെള്ളയമ്പലത്ത് കാണുന്ന വാട്ടർ ഹൗസിലേക്കും വെള്ളം പോകുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് റോ വാട്ടറായിട്ടും പോകുന്നുണ്ട്. പിന്നെ ഫിൽട്ടർ ചെയ്ത വെള്ളം ഒരു പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട് ഇവിടുന്ന് വെള്ളയമ്പലത്തേക്ക്. അപ്പോൾ അതുവഴിയും വെള്ളയമ്പലത്തേക്കും പോയിട്ട് അവിടെ നിന്നും ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ മഴ പെയ്തതുകൊണ്ട് ഇപ്പം ഷട്ടർ ഫുള്ള് തുറന്നു വിട്ടിരിക്കുകയാണ്. ഇവിടെ അവർക്ക് ചെറിയ ലിമിറ്റ് മാത്രമേ ഉള്ളൂ. ഒരുപാട് അങ്ങനെ വെള്ളം സ്റ്റോറേജ് ചെയ്യാനുള്ള സ്പേസൊന്നും ഈ ഡാമിനില്ല. പേപ്പാറ ഡാം തുറന്നു വിട്ടിരുന്നാലും ഈ ഭാഗത്തേക്ക് വെള്ളം പെട്ടെന്ന് കൊണ്ട് കയറാറുണ്ട്. അപ്പോൾ ആ സമയത്തും എന്ത് പറ്റും, ഈ ഷട്ടർ എല്ലാം കൂടെ ഓപ്പൺ ആകും. ഇന്നലെ ഒരു ദിവസം മഴ പെയ്തപ്പോൾ തന്നെ ഇവിടുത്തെ ഡാം അങ്ങ് പൊങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ശക്തിയിൽ വെള്ളം ഇങ്ങനെ തുറന്നു വിട്ടിരിക്കുന്നത്. ഷട്ടർ തുറന്ന് വിട്ടിരിക്കുകയാണ്. നല്ല കുത്തി ഒഴുകിയിട്ട് നല്ല കലങ്ങി മറിഞ്ഞ് വെള്ളം പോവുകയാണ്. ഇന്നലെ മഴയൊക്കെ പെയ്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും കലങ്ങിയിരിക്കുന്നത്. കരമനയാറ് തുടങ്ങിയുള്ള ആറുകളിലേക്കാണ് ഈ വെള്ളം പോകുന്നത്. സ്റ്റെപ്പിൻ്റെ രണ്ട് സൈഡിലോട്ട് കണ്ട നാഷണൽ ഫ്ലാഗ് ഇവിടെ ഇങ്ങനെ വരച്ചവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഡാമിൻ്റെ വ്യൂ എന്ന് പറയുന്നത്, ഓവർ വ്യൂ എന്ന് പറയുന്നുണ്ടോ. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല പാർക്കിൻ്റെ സ്പേസ് ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഡ്രിങ്ക്സും സ്നാക്സും ഒക്കെ കിട്ടുന്ന ചെറിയ ചെറിയ ടോയ്സ് ഒക്കെ കിട്ടുന്ന അടുത്തായിട്ട് രണ്ട് കടകളുണ്ട് കേട്ടോ. അപ്പോൾ ഡാമിൻ്റെ പുറമേ നിന്നുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടു. നമുക്കിനി ഇവിടെ നേരെ നമുക്ക് അവിടെ ഒരു കുട്ടികളുടെ പാർക്ക് കാണാം. കണ്ടോ, ഈ കാണുന്ന ഈ ഒരു കടകളുടെയൊക്കെ അടുത്തോടെ ഉള്ളൊരു വഴിയാണ്. ഇതാണ് പാർക്കിലേക്കുള്ള എൻട്രൻസ്. ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്കിത് കുറച്ചുകൂടി അടുത്തായിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു ഷട്ടർ തുറന്നു വിട്ടേക്കുന്ന ഡാമിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കിട്ടി നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം കുട്ടികൾ കളിക്കാനുള്ള ചില കളിക്കോപ്പുകളൊക്കെ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു പാർക്കാണ്. കുട്ടികളുടെ പാർക്കിൽ കളിക്കോപ്പുകൾ ചിലതൊന്നും ഉപയോഗശൂന്യം, ചിലത് ഇങ്ങനെ കിടപ്പുണ്ട്. പിന്നെ വർക്കിംഗ് ആയിട്ടുള്ള ചിലവിൽ ഭയങ്കര തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യമുണ്ട്, വെൽ മെയിൻറ്റെയിൻഡ് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ അതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ട് കുട്ടികൾക്ക്. ഇത് കണ്ടോ, ഇതൊക്കെ കുഴപ്പമില്ല, ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളത് തന്നെയാണ്. പക്ഷേ ഇരുമ്പിൽ ചെയ്തിരിക്കുന്നതെല്ലാം ഒട്ടുമിക്കതും തുരുമ്പൊക്കെ അടിച്ച് ചിലത് അതിൻ്റെ സൈഡൊക്കെ ഒരു ചെറിയൊരു അതിൻ്റെ സൈഡൊക്കെ തുരുമ്പൊക്കെ വന്ന് ചിലത് പ്രശ്നമാണ്, ഉപയോഗിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് ചിലതുള്ളത്. ഇത് കണ്ടില്ലേ, സ്വിങ് ഊഞ്ഞാലൊക്കെ കണ്ടില്ലേ, പൊട്ടി ആ ഒരു സൈഡിലേക്ക് ഷെഡ് കയറ്റി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്റ്റെപ്പ് വഴി പോകുന്നുണ്ട്, അവിടെ എന്താണെന്ന് അറിയില്ല, പോയി നോക്കാം. ഇത് ഡാമിൻ്റെ മുകളിൽ കൂടെ നടക്കാൻ പറ്റുന്ന ഒരു വഴിയാണ്, വെള്ളം കുത്തി ഒഴുകി വരികയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് സൈഡിൽ നിന്നുള്ള വാതിൽ അടച്ചേക്കാണ്. ഇപ്പോൾ ഇവിടുത്തെ ഈ പാർക്കെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് ഓർമ്മ പോകുന്ന നമ്മുടെ പൂജപ്പുര ഒരു പാർക്കുണ്ട് ഇതുപോലെ, ഭഗത് സിംഗ് പാർക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തുടങ്ങിയ സമയത്തൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു അവസ്ഥ തന്നെയാണ്, ഞാൻ ഒരു കുറ്റം പറയുന്നതൊന്നുമല്ല. അപ്പോൾ ഇടയ്ക്ക് ഞാൻ മോനെ കൊണ്ട് അവിടെ പോയപ്പോഴത്തേക്കും അവനൊരു നിരാശയായിരുന്നു, കളിക്കാമെന്ന് പറഞ്ഞ് പോയിട്ട് അവിടെ കളിക്കാനൊന്നും പറ്റിയില്ല. ഒരു വീട് എന്നെപ്പറ്റി ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ നമ്മൾ വീഡിയോ ചെയ്ത് പിന്നെ അതുപോലെ പ്രശ്നങ്ങളാവണമെന്നും വിചാരിച്ചിട്ടാണ് പിന്നെ അത് ചെയ്യാതിരുന്നത്. പബ്ലിക്കായിട്ടുള്ള പല പാർക്കുകളും ഉണ്ടാക്കിയിടുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടൊക്കെ ഉള്ള ഒരു പൊലിപ്പും ഇതൊക്കെ കാണും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതങ്ങ് നശിച്ചു പോകും. അത് നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്. പിന്നെ വന്ന് ഉപയോഗിക്കുന്നവരുടെ കാര്യമുണ്ട്, അതും ഒരു പരിധി വരെ അതുകൊണ്ട് നേരാവണ്ണം സൂക്ഷിച്ച് ഉപയോഗിക്കാത്തതിൻ്റെ പ്രശ്നങ്ങളും വരുന്നുണ്ട്. പിന്നെ വെൽ മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ പ്രശ്നങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ബാധിക്കുന്നതെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴത്തേക്കും കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. അവർക്ക് ഈ വെള്ളം കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻ്റ് ആണെങ്കിലും
അവർക്ക് പാർക്ക് കാണുമ്പോഴത്തേക്കും പിള്ളേർക്ക് എൻജോയ് ചെയ്യാനായിട്ട് അതല്ലേ അവർ പ്രിഫർ ചെയ്യുള്ളൂ. വീഡിയോ ഷൂട്ട് ചെയ്യപ്പെടുമ്പോഴത്തേക്കും പെട്ടെന്നൊരു ആൾ ഓടിക്കയറി ഫ്രെയിമിലേക്ക് വന്നു. ഇവിടെ നേരത്തെ കാണുന്ന ഭയങ്കര ഓടി കുറച്ച് ബഹളം ഉണ്ടാക്കുമായിരുന്നു. എന്നെ കണ്ടപ്പോഴും ഓടി കുറച്ചുകൊണ്ടാണ് വന്നത്. ഞാൻ ഓടിക്കഴിഞ്ഞ് എന്നെ ഓടിച്ചിട്ട് കടിക്കും, അതുകൊണ്ട് മിണ്ടായിരുന്നു. ഇപ്പം വലിയ ബഹളമില്ല. നീ എങ്ങനെ പോകുന്നു? ഇവിടെ വെച്ച് എനിക്ക് എന്ത് സംഭവിച്ചിരുന്നാലും ഈ പട്ടിയാണ് ഉത്തരവാദി. അല്ല, വേറെ എന്തോന്നിനെയോ കണ്ടപ്പോഴത്തേക്ക് ഓടി അങ്ങോട്ട് പോകുന്നുണ്ട്. പാർക്കിൻ്റെ അവിടെ നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങുമ്പോഴത്തേക്കുവാണെങ്കിൽ നമുക്ക് ഈ ഡാം ഇത്ര അടുത്തായിട്ട് നമുക്ക് വിസിബിൾ ആകുന്നത് കണ്ടോ, അടിപൊളിയല്ലേ. ഇത് മുതൽ ഇങ്ങനെ അറ്റം വരെ ഒരു ചെറിയൊരു നടപ്പാത അവർ ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് നടന്ന് കുറച്ചുകൂടെ അടുത്ത് ഡാം നമുക്ക് കാണാം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് വെള്ളം കണ്ടോ, അതിൻ്റെ കലങ്ങി മറിഞ്ഞ് കണ്ടിട്ട് നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, കെട്ടി നിപ്പുണ്ട്. ഈ ഡാമിന് ഒരുപാട് വലിയ കപ്പാസിറ്റി ഒന്നുമില്ല. എനിക്ക് 1, 2, 3, 4 6 ഷട്ടറുണ്ട്. 6 ഷട്ടറിൽ 5 ഓപ്പണാണ്. അടുത്തേക്ക് പോകുന്ന തോറും വെള്ളത്തിൻ്റെ ശബ്ദം കൂടിക്കൂടി വരികയാണ്. ഇവിടെ നോക്കുമ്പോഴത്തേക്കും വെള്ളത്തിൽ നിന്ന് ആ മിസ്റ്റ് പോലെ കണ്ടോ, ഒരു ഫിഷർ പൊങ്ങി പോകുന്ന കാണാൻ പറ്റും. പക്ഷെ ഇങ്ങോട്ടൊന്നും അത്ര ഡീപ്പായിട്ട് അടിക്കുന്നില്ല. നമുക്ക് ഡാം കാണാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും അടുത്ത് ഉള്ള ദൂരം ഇതുവരെയാണ്. ഇതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റൂല. ഇവിടെ നിന്ന് കണ്ടാൽ നമുക്ക് എന്തിനാണ് കൂടുതൽ അപകടങ്ങളൊക്കെ വിളിച്ച് വരുത്തുന്നത്? ഇത്ര അടുത്ത് ഞാൻ ഡാം കണ്ടിട്ടില്ല. അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഇതേ ഒലിച്ചു പോകുന്നുണ്ട്. ഈ ഡാമിൻ്റെ സൈഡിലായിട്ട് ഇതേ അവിടെ കണ്ടോ ഒരു ചെറിയൊരു വിശ്രമ കേന്ദ്രമുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് ഇറങ്ങുന്ന ഗേറ്റും അടച്ചിട്ടേക്കാണ്. അവിടെ ചെറുതായിട്ട് ചെറിയൊരു എന്താ പറയുക തിട്ട പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ ചിലപ്പോൾ കാലിറങ്ങി നനയ്ക്കാനൊക്കെ പറ്റുന്ന ഒരു സ്പേസ് ആയിരിക്കണം. പക്ഷേ ഈ ഒരു ഒഴുക്കിൽ ഈ ഒരു ഇത്രയും വെള്ളം മുങ്ങി നിൽക്കുന്ന സമയത്ത് എന്തായിരുന്നില്ല അവിടെ ആളെ കയറ്റുന്ന സേഫ് അല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ ഒരു നിമിഷം പോരെ. നമ്മൾ എന്തോരം വീഡിയോകളൊക്കെ നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നമ്മൾ കാണുന്നതാണ്. നമ്മുടെ സന്തോഷം നിറഞ്ഞ നിമിഷം നശിപ്പിക്കാൻ ഒരൊറ്റ നിമിഷം പോരെ. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതൽ സേഫ്റ്റിക്ക് തന്നെയാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഒരുപാട് വലിയ ഹൈപ്പൊന്നും പറയാനൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് വന്നൊന്ന് കാണാനും ജസ്റ്റ് മിരിക്കാനും പറ്റുന്ന ഒരു ഒരു റിഫ്രഷിങ് പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. നോക്കി അരുവിക്കര ഡാം ഈ വീഡിയോയിൽ കാണിച്ചതിൽ കൂടുതലൊന്നും ഈ ഡാമിൻ്റെ ചുറ്റളവിൽ കാണാനൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. പക്ഷേ ഒരു കുഴപ്പമില്ല, അത്യാവശ്യം ഒരു വൈകുന്നേരം സായാനൊക്കെ ഒന്ന് ഫാമിലിയായിട്ടൊക്കെ ഇരിക്കാനൊക്കെ പറ്റിയ ഒരു സ്പേസ് എന്ന് അങ്ങനെ പറയാൻ പറ്റും. നമുക്കൊരു മുകളിലൊരു ചെറിയൊരു കഫറ്റീരിയ ഉണ്ട്. നമുക്ക് അവിടെ വന്ന് ചെറിയ സ്നാക്സോ ചെറിയ ജ്യൂസോ ചായയൊക്കെ കുടച്ച് പിടിച്ചുകൊണ്ട് നമുക്കിവിടെ വന്ന് ഇവിടുത്തെ ഒരു പ്രകൃതി ദൃശ്യം ഒന്ന് ആസ്വദിക്കാം, അത്രയേ ഉള്ളൂ. പുറകിൽ കാണുന്ന ഡാം കണ്ടോ, കുറച്ച് അടുത്തേക്ക് ഇറങ്ങി നിന്ന് ഈ ഡാം നമുക്കൊന്ന് കാണാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഈ അരുവിക്കര ഡാം എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൻ്റെ സവിശേഷത. ഈ അരുവിക്കര ഡാമിൽ ഈ വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പുകളും പിന്നെ ഈ കാണുന്ന നിർമ്മിതികളും എല്ലാം ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതാണ്. നിങ്ങൾ ഓർത്തു വേണം, എത്ര വർഷം പഴക്കമുള്ളതാണ്, ഇപ്പോഴും ഒരു കേടുപാടും കൂടാതെ ഈ കാണുന്ന പാലം കണ്ടില്ലേ, ഈ പാലത്തിലൂടെയാണ് വലിയ വലിയ ടിപ്പറുകൾ ടോറസ് പിന്നെ ഈ KSRTC ബസ്സുകൾ പോലുള്ള വലിയ വലിയ വാഹനങ്ങളൊക്കെ പോകുന്നത് ഈ ബ്രിഡ്ജിന് മുകളിലൂടെയാണ്. ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ നല്ല കെട്ടിടപ്പോടെ നിൽക്കുന്നില്ലേ, അതൊക്കെ പണ്ടത്തെ ആൾക്കാരുടെ ആ ഒരു കൺസ്ട്രക്ഷനൊക്കെ അതൊക്കെ സംബന്ധിച്ച് കൊടുത്തേ പറ്റുള്ളൂ, അതൊക്കെ സൂപ്പറല്ലേ. അങ്ങ് ദൂരെ നിങ്ങൾക്ക് ഒരു പൈപ്പ് കാണാൻ പറ്റും കേട്ടോ. എനിക്ക് തോന്നുന്നു അതിലൂടെയാണ് വെള്ളം ട്രാൻസ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കൊണ്ടുപോകുന്ന പൈപ്പ് ആയിരിക്കണം അത്. നിർത്തിയിരിക്കുന്ന തൂണ് തന്നെ കണ്ടോ, നല്ലൊരു സുരക്ഷയിലും ഒക്കെ പണിതിരിക്കുന്ന ഒരു തൂണാണ്. അത്രയും വെള്ളം അത്രയും വെയിറ്റ് കൊണ്ട് പോകുന്നതല്ലേ. ഇതും ബ്രിട്ടീഷുകാരുടെ സമയത്തുള്ള ഒരു നിർമ്മിതിയാണ്. ഡാമിൽ വരുന്നവർക്ക് ഇവിടെ പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് മാത്രമേ DTPS അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ഈ ഡാമിൻ്റെ ഈ സൈഡിലായിട്ടായിട്ട് കാണാൻ പറ്റും. നമുക്കിവിടെ ഒരു ആർച്ച് കാണാൻ പറ്റും. ഒരു അമ്പലത്തിലേക്ക് പോകുന്ന ആർച്ചാണ്. അകത്തേക്കാണ് അമ്പലം ഇരിക്കുന്നത്. അതിൻ്റെ പുറമേ ആയിട്ട് ഒരു ചെറിയൊരു കല്യാണ മണ്ഡപമുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു കാഴ്ചയുണ്ട്. അത് ഞാൻ ഇപ്പോൾ കാണിച്ചുതരാവേ. ഇതിൻ്റെ സൈഡിലൂടെയാണ് ആ ഒരു വഴിയിലേക്ക് പോകുന്നത്. കാണിച്ചുതരാം. ഇതാണ് ആ വൈ കണ്ടോ, വൈബല്ലേ, സൂപ്പറല്ലേ. അത്യാവശ്യം ഫോട്ടോഷൂട്ടിനും ചെറിയ ആൽബത്തിൻ്റെ 1-2 ഫ്രെയിംസിനും ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു ലൊക്കേഷൻ യൂസ് ചെയ്യാം കേട്ടോ. കൊള്ളാം. ഇത് മഴ ആയതുകൊണ്ട് മൊത്തം ഇവിടെ ഒന്ന് ചെളിയായി കിടപ്പുണ്ടെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇത് കണ്ടോ, സൂപ്പറല്ലേ. രണ്ട് സൈഡിലും ഇതെല്ലാം പാർക്കെട്ടുകൾ കേട്ടോ, മണ്ണല്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ഒരു വഴിയുള്ളത്. ഈ ഒരു ചെറിയൊരു ചാറ്റിൽ മഴയത്ത് അരിച്ചിറങ്ങുന്ന ചെറിയൊരു വെയിൽ അതിൻ്റെ ഇടയിൽ കൂടെ നടന്നിങ്ങനെ പോകാൻ പ്രത്യേക ഒരു വൈബുണ്ട്. ഇത് കുറച്ച് ദൂരമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു വഴി ചെന്ന് അപ്പുറത്ത് വേറൊരു മെയിൻ റോഡിൽ ചെന്ന് ജോയിൻ ചെയ്യും. ഡാമിൻ്റെ മുകളിലൂടെ വേറൊരു വഴി പോകുന്നുണ്ട്. അപ്പോൾ ആ വഴിയിൽ ചെന്ന് ജോയിൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നേ. അത്യാവശ്യം മഴയൊക്കെ നനഞ്ഞിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചെറിയ മഴ ഉണ്ടായിരുന്നു, ഇടയ്ക്ക് വെച്ച് വെയിൽ വന്നു. ഇവിടെ വന്ന് ഷൂട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് പെട്ടെന്നൊരു മഴയായിരുന്നു കേട്ടോ. പക്ഷെ മഴ പെയ്തപ്പോഴത്തേക്ക് ഇവിടുത്തെ ഈ ഒരു ഭാഗത്തിൻ്റെ ഒരു ആംബിയൻ്റ് ഒക്കെ മാറി. നേരത്തെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ അതൊക്കെ മാറി. കണ്ടില്ല, ചുറ്റും കാണാവോ. ഇവിടുന്ന് അത്രയും ദൂരം വരെ ഉണ്ട്, ഏകദേശം ഒരു 100-150 മീറ്റർ അത്രേ ഉള്ളു തോന്നുന്നു. 100 മീറ്റർ അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷേ നല്ല രസമല്ലേ, പറയൽ വഴിയുണ്ടോ. പണ്ടത്തെ കാലത്തുള്ള ഈ നാട്ടുവഴി എന്നൊക്കെ പറയുമല്ലോ, അതിലൂടെയൊക്കെ നടക്കുന്ന ഒരു ചെറിയൊരു രസം. നമ്മളങ്ങനെ ആ വഴി നടന്ന് അതിൻ്റെ എൻഡായിട്ടുള്ള ഈ ഭാഗത്തെത്തി. ഇവിടെ ഒരു ആർച്ചും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, സ്റ്റെപ്പാണ്. ഇതാണ് ആർച്ച് കഴിഞ്ഞ് വന്ന് ഇറങ്ങുമ്പോൾ ഉള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. ആ ഭാഗത്തേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ നേരത്തെ കണ്ട നമ്മൾ ആ ഷട്ടർ തുറന്നു വിട്ടേക്കുന്ന വെള്ളം കുതിച്ചു പോകുന്ന ഒരു കാഴ്ച നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും.
ബാലക്കുന ഈ സൈഡിലോട്ട് കെ എസ് ഇ ബിയുടെ 11 കെ വിയുടെ സബ്സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണത്. ആ വഴിയും കയറി വരുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ചെറുതായിട്ട് നമ്മൾ നേരത്തെ കണ്ട ഡാമിൻ്റെ ബാക്കി ഭാഗം ഒഴുകി പോകുന്ന നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഈ പച്ചപ്പിൻ്റെ ഇടയിലൂടെയൊക്കെ അങ്ങ് ഒഴുകി പോകുന്ന കാണാൻ പറ്റും. ഇവിടെ നിന്നാണ് ഈ ആർച്ചിനകത്തൂടെ ഉള്ളൊരു വ്യൂ. ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമുക്ക് ഇനി വന്ന വഴി തിരിച്ചകത്തേക്ക് പോവാം. എന്നാലും ഇത് കൊള്ളാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ അരുവിക്കര ഡാമിൻ്റെയും ഈ പരിസര പ്രദേശങ്ങളിലെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഞാനിത് ഒരു പല പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് കാണാൻ വരുന്നത് കേട്ടോ. അപ്പോൾ വന്നതുകൊണ്ട് എന്തായിരുന്നു ഈ ഒരു ചെറിയ ഇടവഴിയും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണാൻ പറ്റി. കൊള്ളാം. ഒരു വലിയൊരു ഇമ്പാക്റ്റ് നിങ്ങൾ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. പക്ഷേ വൈകുന്നേരം സമയങ്ങളിൽ ഒരു തണുത്ത സായാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു സ്പേസായിട്ട് ഞാനത് പറയുന്നുള്ളൂ. ഉച്ചയ്ക്കാണ് ഞാനിവിടെ എത്തിയത്. എത്തിയപ്പോഴും അതേ ആ ഒരു സമയത്തിൻ്റെ ഒരു ചൂടിൻ്റെ കാഠിന്യമൊന്നും എനിക്കത്ര ഫീൽ ചെയ്യില്ല. ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു, പിന്നെ മഴ പെയ്തപ്പോൾ കുറച്ചുകൂടി നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് എത്രയായി? 2 മണി കഴിഞ്ഞു. അപ്പോൾ ഈ സമയത്തും അത്ര വലിയ ചൂടും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എൻ്റെ ആംബിയൻ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. കൂടുതൽ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. പറ്റുന്നുള്ളൊരു വരിക, ജസ്റ്റ് ഒന്ന് കാണുക, എൻജോയ് ചെയ്യുക. നമുക്ക് വരും ദിവസങ്ങളിൽ അടുത്ത വീഡിയോ കാണുന്നവരേക്കും സ്നേഹത്തോടെ ദിസ് ഇസ് യുവർ ജയദേവൻ സൈനിങ് ഓഫ് ഫ്രം റഫ് ബുക്ക്.